وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد أرحم الراحمين يا سيدا يا صمدا يا راج تمبرانه നീ ഞങ്ങളുടെ മജ്ലിസ് കബൂൽ ചെയ്യണം അല്ലാഹ്. ഇബ്ലീസ് ലഈനിന്റെ ഷർറുകളെ തൊട്ട് ഷർറിനെ തൊട്ട് ഞങ്ങളുടെ മജ്ലിസിനെ നീ കാത്തു രക്ഷിക്കണം അല്ലാഹ്. ഞങ്ങളുടെ ആഖിബത്ത് നീ നന്നാക്കി തരണം അല്ലാഹ്. ബഹുമാനമുള്ള സാദാത്തുങ്ങളെ, ഉലമാക്കന്മാരെ, ബഹുമാനമുള്ള മോമിനുകളെ, മോമിനാത്തുകളെ, അല്ലാഹു സുബ്ഹാനഹു വതആല അവന്റെ മഹമായ പദലുകൊണ്ട് നമുക്ക് ഇന്ന് എന്തെന്നില്ലാത്തൊരു സന്തോഷത്തിന്റെ ഒരു നാളാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല പരിപൂർണമാക്കി തന്നു. ഇവിടെ മറപ്പെട്ട് കിടക്കുന്നവരുടെ രണ്ടു കൊല്ലത്തിൽ ഒരു പ്രാവശ്യം നടത്തപ്പെടുന്ന ഉറൂസിനോടനുബന്ധിച്ചുകൊണ്ട് ബഹുമാനമുള്ള പൊയ്യത്തവാല ജമാഅത്ത് കമ്മിറ്റി ഭാരവാഹികളും മറ്റും കലയെ കൂട്ടി ആസൂത്രണം ചെയ്തതിൽ ആദ്യമായിട്ട് ബഹുമാനമുള്ള ഉള്ളാളത്ത് വരെയാണ് പോയി കണ്ടതും സംസാരിച്ചതും. അല്ലാഹു സുബ്ഹാനഹു വതആല ബഹുമാനമുള്ള പൊയ്യത്തവാൽക്കാരുടെ ആവേശം അല്ലാഹു സുബ്ഹാനഹു വതആല പൂർത്തിയാക്കി തന്നു. തുടക്കം മുതൽ ഒടുക്കം വരെ ഏതെല്ലാം മഹാന്മാരാണ് പൊയ്യത്തുവൽക്കാർക്ക് വേണ്ടതും ആഗ്രഹിച്ചതും അത് എല്ലാം എല്ലാ റബ്ബു സുബ്ഹാനഹു വതആല പൂർത്തിയാക്കി തന്നു. അതുകൊണ്ട് ഇനി നിർബന്ധമായിട്ട് പൊയ്യത്തുവൽക്കാർ ജമാഅത്തും കമ്മിറ്റിയും ഭാരവാഹികളും നമ്മൾ എല്ലാവരും വളരെയധികം സൂക്ഷിച്ചോളണം. മേലാ റബ്ബു സുബ്ഹാനഹു വതആല ഇത്രയെല്ലാം നിയമത്ത് ചെയ്തു തന്ന അവസ്ഥക്ക് നന്ദി ചെയ്യുവാൻ ഒട്ടും പിന്നോക്കം പോയി ആകരുത്. അല്ലാഹു കാത്തു രക്ഷിക്കട്ടെ. ബഹുമാനമുള്ള തങ്ങളവറുകൾക്ക് സ്വാഗതം പറയാനാണ് ഈ ഉള്ളവൻ എണിച്ചു നിന്നിരിക്കുന്നത്. പ്രസിഡന്റോട് പറയുമ്പോൾ പ്രസിഡന്റ് അതിന് ഒരുക്കമില്ല. പിന്നെ എന്നോട് പറയുമ്പോ പിന്നെ ഞാൻ ദാക്കലി, ഞാൻ അങ്ങനെ എണിച്ചു നിന്നതാണ്. ബഹുമാനമുള്ളവർക്ക് സ്വാഗതം പറയാൻ നമുക്കാർക്കും സാധ്യമല്ല. പക്ഷെ ഒന്ന് പറയാം മേലാ റബ്ബു സുബ്ഹാനഹു വതആലയോട്, ബഹുമാനമുള്ള അല്ലാഹു തആലയുടെ ബഹുമാനമുള്ള മുത്തഖീങ്ങൾ അല്ലാഹു തആലയുടെ സ്വർഗത്തിലേക്ക് പ്രവേശനം നൽകുമ്പോൾ അവന്റെ ബഹുമാനമുള്ള മലക്കുകളെ കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വതആല സ്വാഗതം ചെയ്യിപ്പിക്കാനുണ്ട്. ആ സ്വാഗതത്തിനാണ് ബഹുമാനമുള്ള ആ മലക്കുകൾ പറയുന്നത്, സലാമുൻ അലൈക്കും തിബുതും ഫദുഖുലൂഹാ ഖാലിദീൻ. നിങ്ങൾക്ക് സലാമുണ്ട്, നിങ്ങൾക്ക് രക്ഷയുണ്ട്, നിങ്ങൾ നല്ലത് പ്രവർത്തിച്ചവരാണ്, നിങ്ങൾ ഇങ്ങോട്ട് കടന്നു വരുവീൻ എന്ന് ബഹുമാനമുള്ള അല്ലാഹു തആലയുടെ മലായിക്കത്തിനെ കൊണ്ട് ഒരു സ്വാഗതം ജീവിക്കാൻ ഉണ്ട് എന്ന് നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. എന്നാൽ മേലാ റബ്ബിനോട് ഞങ്ങൾ എല്ലാവരും എന്ന് വേണ്ട, നമ്മുടെ പൊയ്യത്തുവായിലുള്ള മുഅ്മിനീങ്ങൾ മാത്രമല്ല ചുറ്റുഭാഗത്തുള്ള എന്ന് വേണ്ട എല്ലാം ഏറി പറഞ്ഞിരുന്നാൽ എന്റെ കാഴ്ചപ്പാടിൽ ബഹുമാനമുള്ള നമ്മളെ ഉള്ളാടത്തോരെ പോലെ ഒരു തഖ്വ ചെയ്യുന്ന ഒരു സയ്യിദിനെ ഞാൻ കണ്ടിട്ടില്ല. എല്ലാവരും എല്ലാ നാളും ഒരു റക്അത്ത് ഫിത്ര് നിസ്കാരം അല്ലെങ്കിൽ മൂന്ന് റക്അത്ത്, അതിലേറെ നിസ്കരിക്കാറില്ല. ബഹുമാനമുള്ള തങ്ങളവറുകൾ എല്ലാ ദിവസവും 11 റക്അത്ത് ഫിത്ര് നിസ്കരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ആളാണ്. ഇമെന്ന് മാത്രമല്ല, വേറെയും പല വിശേഷങ്ങളും എന്റെ അറിവിൽ പെട്ടിട്ടുണ്ട്. അതേസമയത്ത് തങ്ങളെ കവച്ചു വെക്കുന്ന ഒരു പണ്ഡിതനെ
തങ്ങളെ കവച്ചു വെക്കുന്ന ഒരു മുത്തക്കിയെ ഞാൻ കണ്ടിട്ടില്ല. വടക്കേ ഇന്ത്യയിലോ വേറെ ഏതെങ്കിലും ഇന്ത്യയിലോ ഉള്ളതായിട്ട് പത്രത്തിൽ വായിച്ചിട്ടൊന്നുമില്ല. അല്ലാഹു സുബ്ഹാനഹു വതആല സാദാത്തുകളുടെ കൂട്ടത്തിൽ നിന്ന് വലിയ മഹാനായ ആലിമീനെയാണ് അല്ലാഹു സുബ്ഹാനഹു വതആല കുതുബുസ്സമാനായിട്ട് നിശ്ചയിക്കുന്നത്. അത് ലോകാവസാനം വരെ കുതുബുസ്സമാൻ മാറാനില്ല. ഞാൻ വിചാരിക്കുന്ന അല്ലാഹു സുബ്ഹാനഹു വതആല ബഹുമാനമുള്ള തങ്ങളുടെ വറികളെ കുതുബുസ്സമാനായിട്ട് അല്ലാഹു നിശ്ചയിച്ചിട്ടുണ്ടായിരിക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ പഠിച്ചവനെ ഇത് എന്റെ അറിവനുസരിച്ച് ഞാൻ പറയുന്നതാണ്. തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ മാപ്പ് ചെയ്യണം അല്ലാഹ്. അതോടുകൂടെ ബഹുമാനമുള്ള ആ പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞ പ്രകാരം ബഹുമാനമുള്ള മലായിക്കത്തിനെ കൊണ്ട് ഞങ്ങളെ ബഹുമാനമുള്ള പൊന്നുത്തങ്ങൾ സ്വർഗത്തിലേക്ക് പ്രവേശനം കിട്ടുമ്പോൾ കൊടുക്കുമ്പോൾ അല്ലാഹ് നിന്റെ മലക്കുകളെ കൊണ്ട് ആ ഒരു സ്വാഗതം നീ നിശ്ചയമായിട്ട് പറയിപ്പിച്ചു കൊടുക്കണേ അല്ലാഹ് എന്ന് ആ ദുആയിനെ ഞങ്ങൾ സ്വാഗതമായിട്ട് വിചാരിക്കുന്നു. അതോടുകൂടെ റഹ്മാനായ രാജതമ്പുരാനെ, ഞങ്ങൾ പാപങ്ങളാണ്, ഞങ്ങൾ പണ്ഡിതന്മാരല്ല, ഞങ്ങൾക്ക് സ്വാഗതം പറയാനറിയില്ല, ഞങ്ങൾക്ക് പ്രസംഗിക്കാനറിയില്ല, ഞങ്ങൾക്ക് ബഹുമാനമുള്ള ഔലിയാക്കന്മാരെ ബഹുമാനിക്കാനറിയില്ല. പക്ഷെ ഞങ്ങളെ ചില്ലറ അറിവുകളെ കൊണ്ട് ഞങ്ങൾ കാണിച്ചതിന് നീ മാപ്പ് ചെയ്യണം തമ്പുരാനെ, നീ അത് കബൂലാക്കണം റഹ്മാനെ. അതേസമയത്ത് ഞങ്ങൾ നിന്നോട് എരന്ന് പറയുന്നു അല്ലാ, ഞങ്ങളെ ബഹുമാനമുള്ള തങ്ങളുടെ വറുകൾക്ക് ഞങ്ങളെ ഓർമ്മ നീ കൊടുക്കണം റഹ്മാനെ. ഞങ്ങൾക്ക് വേണ്ടതുപോലെ മഹബത്ത് വെക്കാൻ ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾക്ക് ബഹുമാനിക്കാൻ അറിയില്ല. പക്ഷേ ഞങ്ങൾ നിന്നോട് എരന്ന് പറയുന്നു, ബഹുമാനമുള്ള തങ്ങളുടെ വറുകളുടെ ഹൃദയത്തിൽ ഞങ്ങളോടുള്ള സ്നേഹം നീ ഏറ്റി ഏറ്റി കൊടുക്കണം അല്ലാ. അതോടുകൂടെ നമ്മളെ മജ്ലിസിൽ ഒരുപാട് നേതാക്കന്മാരുണ്ട്, മഹാന്മാരുണ്ട്. നമ്മളെ സദസ്സിൽ ഒരുപാട് മൂപ്പന്മാരുണ്ട്, വലിയ വലിയ മഹാന്മാരുണ്ട്, പെണ്ണുങ്ങളുണ്ട്. എല്ലാവർക്കും പാടെ ഒറ്റമാക്കി ഞാൻ സ്വാഗതം പറഞ്ഞുകൊണ്ട് ബഹുമാനമുള്ള പറയാൻ പേടിയാണ്. സാധാരണ പറയലും ഉള്ളാൾ തുറന്ന് സാധാരണ പറയും ഉള്ളാൾ തുറന്ന് എന്ന് പണ്ടേ പറയുന്നുണ്ട്. ബഹുമാനമുള്ള ഉള്ളാൾ തുറന്ന് സ്വാഗതം പറഞ്ഞുകൊണ്ട് ഞാൻ വിരമിച്ചോളാം. അള്ളാഹുവിന്റെ മഹമായ ഫദലുകൊണ്ട് ഞങ്ങളെ സദസ്സിനെ നീ കബൂൽ ചെയ്യണം റഹ്മാനെ. ഇനി മേലിലും രണ്ടു കൊല്ലം കൂടുമ്പോൾ നല്ല നിരക്ക് സന്തോഷകരമായ നിരക്ക് ഉറൂസ് കൊണ്ടാവിടുക നീ ഞങ്ങൾക്ക് തോഫീക്ക് ചെയ്യണം. കൊമ്പരാൻ ഇവിടെ മറപ്പെട്ട് കിടക്കുന്ന മഹദിയായ മാമാടിനീഹബറുകളോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഞങ്ങളെ ശ്രദ്ധ, ഞങ്ങളെ ഓർമ്മ അവിടെ വെച്ചുകൊണ്ട് ഞങ്ങളെ രക്ഷിക്കണേ എന്ന് ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. വാഹൃദാന അലഹമുല്ലാ റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.